Thank you, Jesus. Praise you, Jesus. Hallelujah. Hallelujah. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് നാം പഠിച്ചുവല്ലോ. വിശ്വാസത്താൽ വായിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നതായ വചനം അയച്ച കാര്യം സാധിക്കാതെ മടങ്ങി വരികയില്ല. എന്നിരുന്നാലും ദൈവവചനം രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന്, വചനം പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. രണ്ട് ഘടകങ്ങളും ഒരുമിച്ച് ചേർന്ന് സൃഷ്ടി പൂർത്തീകരിക്കുന്നു. ഏത് രീതിയിലാണ് അവ ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഒന്ന്, ദൈവവചനത്തോടുള്ള നമ്മുടെ പ്രതികരണം ആശ്രയിച്ചാണ് വചനത്തിനും ആത്മാവിനും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുവാൻ സാധ്യമാകുക. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. നാം മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യം, എങ്ങനെ എനിക്ക് ആ വലയം പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രൈസ് ദ ലോർഡ്. വചനത്തിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? വചനം എങ്ങനെ പുറപ്പെട്ടു ചെന്ന് കാര്യങ്ങളെ നിവർത്തിക്കുന്നു? എന്നാൽ വചനത്തിന് നിവർത്തി, അത് എൻ്റെയും നിങ്ങളുടെയും പ്രതികരണവും മനോഭാവവും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ നാം പഠിച്ചതുപോലെ ദൈവവചനത്തിന് ജീവനും പ്രതികരിക്കുവാൻ ശക്തിയുമുണ്ട്. നാം ഇപ്പോൾ ചോദിക്കും, വചനം എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല? എന്തെല്ലാം മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടത്? 1 തെസ്സലോനിയൻ 2-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം നാം പഠിക്കുമ്പോൾ, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ട് മനുഷ്യൻ്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ആകുന്നതുപോലെ ദൈവത്തിൻ്റെ വചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. നാം കേൾക്കുന്നതായ ദൈവവചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, മറിച്ച് ദൈവം നേരിട്ട് വചനത്തെ നൽകുന്നതായി കണക്കാക്കി ദൈവവചനമായിട്ട് കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. ആകയാൽ ദൈവവചനം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ പ്രവർത്തിക്കുന്നതും അതിൻ്റെ ഫലം നൽകുന്നതും തികച്ചും നമ്മുടെ വചനത്തോടെയുള്ള പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കും. ഹല്ലേലൂയ. അതിനായി നാം ഒന്നാമതായി ചെയ്യേണ്ടത്, ഇത് മനുഷ്യരുടെ വചനമല്ല, മറിച്ച് ദൈവവചനമെന്ന് കണക്കാക്കി നാം വചനത്തെ കൈക്കൊള്ളണം. ഹല്ലേലൂയ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 2, നമുക്ക് ലഭിക്കുന്നതായ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, നാം വിശ്വാസത്തോടെ വചനത്തെ കൈക്കൊള്ളുകയും നാം അതിനോട് പ്രതികരിക്കുമ്പോഴാണ് വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാധ്യമാകുക. ദൈവം പ്രവർത്തിക്കുവാൻ ഇച്ഛിക്കുമ്പോൾ വചനവും ആത്മാവും ഒരുമിച്ച് ചേർന്ന് അവയെ സാധിപ്പിച്ചു തരുന്നു. ഹല്ലേലൂയ. അപ്പോൾ നാം പഠിച്ചതായ 2 കാര്യം ഇതൊക്കെയാണ്. 1, ദൈവവാക്കുകളെന്ന് കരുതി ദൈവവചനത്തെ നാം സ്വീകരിക്കണം. 2, ദൈവവചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കണം. അപ്പോഴാണ് വചനത്തിന് പ്രവർത്തിക്കുവാനും സാധിക്കുക. എല്ലാവരിലുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ വാക്കുകളെന്ന് കരുതി വചനത്തെ സ്വീകരിക്കുകയും സ്വീകരിച്ച വചനത്തിന്മേൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്കായി വചനം പ്രവർത്തിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുകയും ചെയ്യുന്നു. ഞങ്ങളെ പഠിപ്പിച്ച വലിയ സത്യത്തിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു.
ദൈവവചനം വിശ്വാസത്തോടെ പുറപ്പെട്ടു ചെന്ന് അയച്ച കാര്യം നിവർത്തിക്കുകയും സാധിക്കുകയും ചെയ്യുന്നു. ദൈവവചനം ജീവനുള്ളതാണ്, പ്രവർത്തിക്കുവാൻ ശക്തിയുമുള്ളതാണ്. ദൈവവചനം ഇരുതലയുള്ള ഏതു വാളിനേക്കാൾ മൂർച്ചയേറിയതും ആണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് ദൈവവചനം മനുഷ്യരിലേക്ക് മടങ്ങി വന്നിരുന്നാലും വചനത്തെ വിശ്വസിക്കുകയും വചനത്തിനനുസരിച്ച് തൻ്റെ പ്രവൃത്തിയിൽ മാറ്റവും ഉണ്ടായാൽ ഫലം ഒരുക്കിത്തരുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ 16-ാം അധ്യായം 31-ാം വാക്യത്തിൽ പറയുന്നത് പോലെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പഠിപ്പിക്കുന്നുവല്ലോ. യേശുവെ, ഞങ്ങൾ വചനത്തിൽ വിശ്വസിക്കുന്നു. ഇത് നിന്റെ വചനമാണ്, നിന്നിൽ നിന്നും പുറപ്പെട്ടതാണ്. അതിനാൽ ദൈവമായ കർത്താവ് ഈ കുടുംബത്തിനായും എല്ലാ അംഗങ്ങൾക്കായും പ്രവർത്തിക്കുന്നു. ദൈവവചനത്തെ വിശ്വസിപ്പീൻ. തടസ്സമായി നൽകുന്ന എല്ലാ തടസ്സങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ബന്ധിക്കുന്നു. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിങ്ങൾക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടപ്പെടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും എന്ന് പഠിപ്പിക്കുന്നു. ആയതിനാൽ സാത്താൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും എല്ലാ ശക്തികളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബന്ധിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. ദൈവത്തിൻ്റെ ദൂതരാൽ ദൈവത്തിൻ്റെ അഭിഷേകം അയച്ചിരിക്കുന്നു. കുടുംബത്തിൻ്റെ എല്ലാ വ്യക്തികളും ജീവിതത്തിലും പ്രകാശം ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ അവൻ്റെ ആത്മാവാൽ സകല വേദനകളും കഷ്ടങ്ങളും പ്രയാസങ്ങളും എടുത്തു മാറ്റി വിശ്വാസത്താൽ പൂർണ്ണമായും ദൈവത്തോട് കീഴ്പ്പെട്ടും വചനത്താൽ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കടന്നു വന്നിരിക്കുന്നു. ഹല്ലേലൂയ. കൂടുതലായി ബലപ്പെടുവാൻ നീ ഇടയാക്കണമേ. അനേകർ ദൈവവചനം സ്വീകരിപ്പാൻ അനുഗ്രഹം പ്രാപിപ്പാൻ നീ ഇടയാക്കണം. യേശുവിൻ്റെ നാമത്തിൽ ആമീൻ, ആമീൻ, ആമീൻ. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. താങ്ക് യു ജീസസ്. ഹല്ലേലൂയ.